പ്രിയപ്പെട്ടവരെ, ഇന്ന് എം എൽ എയോട് ചോദിക്കാമെന്ന് നമ്മുടെ ഈ പരിപാടിയിൽ അതിഥിയായി എത്തുന്നത് പെരിന്തൽമണ്ണ എം എൽ എ ശ്രീ നജീബ് കാന്തപുരമാണ്. വെരി ഗുഡ് മോർണിംഗ് നജീബ് കാന്തപുരം, വെൽക്കം ടു കോഫി വിത്ത് അരുൺ. ഗുഡ് മോർണിംഗ് അരുൺ. നജീബ്, ഞാൻ അടുത്ത കാലത്ത് പെരിന്തൽമണ്ണയിൽ പ്രേക്ഷകരെ നജീബിൻ്റെ മണ്ഡലത്തിൽ ഒരു സന്ദർശനം നടത്തിയിരുന്നു. നജീബിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷവാനായി. നജീബ് അവിടെയുള്ള ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളെയൊക്കെ സ്വരുക്കൂട്ടി ഒരു സൗജന്യ സിവിൽ സർവീസ് പഠന പരിപാടി തുടങ്ങി. വലിയ റെസ്പോൺസാണ് കിട്ടുന്നത്. നജീബ്, ആ ടീം ആ സംരംഭത്തിൻ്റെ പേരൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ. സെയ്ദ് ഹൈദർലി ഷിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള സമ്പൂർണ്ണ സൗജന്യമായ സിവിൽ സർവീസ് അക്കാഡമിയാണ് കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ നടത്തുന്നത്. ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത് ഒരു വർഷത്തിനകം തന്നെ നമുക്കൊരു മികച്ച വിജയമുണ്ടാക്കാൻ സാധിച്ചു എന്നതാണ്. 100 വിദ്യാർത്ഥികൾ പ്രിലിംസ് പരീക്ഷ എഴുതിയതിൽ 9 പേരെയും ക്രാക്ക് ചെയ്ത് വലിയൊരു വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. പൂർണ്ണമായും സൗജന്യമായിട്ടല്ലേ നജീബ് ഇത് കൊടുക്കുന്നത്? സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും 100 കുട്ടികൾക്ക് പൂർണ്ണ സൗജന്യമായിട്ടാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത്. നജീബ് വലിയൊരു കാര്യമാണ് നജീബ് ചെയ്യുന്നത്. ഫാക്കൽറ്റീസിനെയാണ് നമ്മൾ ലക്ഷങ്ങൾ ഫീസ് കൊടുത്താണ് സിവിൽ സർവീസിന്റെ ട്രെയിനിങ് നടത്തുന്നത്. വലിയ ബിസിനസ്സാണ് അത് ഇന്ത്യയിൽ. അത് സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് കൊടുക്കുക മാത്രമല്ല, എനിക്ക് തോന്നുന്നു പല വിഭാഗക്കാർക്കും സംവരണം അടക്കമുണ്ടല്ലേ? തീർച്ചയായിട്ടും SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് 5% സംവരണം കൂടി ഏർപ്പെടുത്തിയാണ് നമ്മളിത് നടത്തുന്നത്. കാരണം പലപ്പോഴും നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പിന്തള്ളപ്പെടുന്ന മനുഷ്യരുടെ ഒരു സാന്നിധ്യം കൂടി അധികാര നിർവഹണത്തിലും അധികാര പങ്കാളിത്തത്തിലും ഉണ്ടാകണം എന്നതാണ് നമ്മുടെ ആശയം. ശരിയാണ്, തീർച്ചയായും മലപ്പുറം പോലൊരു പ്രദേശത്ത് നിന്ന് പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വപ്നം കാണാൻ, സിവിൽ സർവീസ് സ്വപ്നം കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്നാണ് നജീബ് അതിനൊരു അവസരം ഒരുക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ നജീബ്, നമ്മൾ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇന്ന് സംസാരിക്കുന്നില്ല, നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ അന്ന് സംസാരിച്ചിരുന്നു. നമുക്ക് നേരിട്ട് മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളിലേക്ക് പോകാം. 3 ചോദ്യങ്ങളേ ഉള്ളൂ. ആദ്യ ചോദ്യത്തിലേക്ക്, ചോദ്യം നമ്പർ 1. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, പെരിന്തൽമണ്ണ ജില്ലാശുപത്രിയാക്കി മാറ്റി എന്ന് പറഞ്ഞു, ഒരു ബോർഡ് മാറ്റിയതിലപ്പുറം വേറെ എന്ത് സൗകര്യമാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഇനി എന്തൊക്കെ സൗകര്യങ്ങളാണ് അവിടെ കൊണ്ടുവരാൻ സാധ്യതയുള്ളതെന്ന് ഒന്നറിഞ്ഞാൽ വളരെ നന്നായിരുന്നു. MLA. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലയിൽ പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് പെരിന്തൽമണ്ണ ജില്ലാസ്പത്രി. നേരത്തെ ആ ചോദ്യത്തിൽ പറഞ്ഞ ഒരു വാക്ക് തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മളൊരു ജില്ലാ ആസ്പത്രി എന്ന് പറയുന്ന പേര് വെച്ചുവെന്നല്ലാതെ ആ ജില്ലാ ആസ്പത്രിയിൽ ഉണ്ടാകേണ്ട ഒരു സ്റ്റാഫ് പാറ്റേണും അവിടെ ഇല്ല, ഡോക്ടർമാരില്ല. സൂപ്രണ്ട് ഉണ്ടായിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷമായിട്ട് സൂപ്രണ്ട് ഇപ്പോൾ ചാർജിലാണ് വർക്ക് ചെയ്യുന്നത്. പലതരത്തിലുള്ള പോരായ്മകൾക്കിടയിലൂടെ ആ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം DHS വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച നടത്തി. DHS ഇവിടെ സന്ദർശിക്കണമെന്നും ഈ ഹോസ്പിറ്റലിലെ പോരായ്മകൾ, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ കീമോ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നൊരു സ്ഥലമാണ്. കഴിഞ്ഞ ഒരു 6 മാസക്കാലമായി കീമോ ചെയ്യേണ്ട ഓങ്കോളജി ഡോക്ടർ ലീവിൽ പോയിരിക്കുകയാണ്. ആ ഓങ്കോളജി ഡോക്ടർക്ക് ഒരു പകരം തരാൻ വേണ്ടി ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ട് ഇപ്പോൾ ഒടുവിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഒരു ഓങ്കോളജി ഡോക്ടറുടെ സേവനം ലഭിക്കുകയാണ്. ഒരു ഫോറൻസിക് സർജൻ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലക്ക് ഒരുപാട് മരണങ്ങൾ, ആക്സിഡൻറ്റ് മരണങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ചെയ്യാൻ സാധിക്കാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ ഈ പോരായ്മകളെല്ലാം അക്കമിട്ട് നിരത്തി ഞാൻ നിയമസഭയിൽ ഇക്കാര്യം ശ്രീമതി വീണ ജോർജിൻ്റെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, DHS ശ്രദ്ധയിൽപ്പെടുത്തി, നിരവധി യോഗങ്ങൾ ചേർന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് 12:30 മന്ത്രി ഹോസ്പിറ്റൽ സന്ദർശിക്കുകയാണ്. നിങ്ങൾ ഉന്നയിക്കുന്ന മുഴുവൻ ആവശ്യങ്ങളും അടക്കം ആ ഹോസ്പിറ്റലിന് അനിവാര്യമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിലായി സംസാരിക്കും. DHS അവർ അനുഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കൂടി ഒന്ന് പോകാം. ചോദ്യം നമ്പർ 2. MLA ചോദിക്കാനുള്ളത്, നമ്മുടെ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽപ്പെട്ട ചെറുകര എന്ന സ്ഥലത്താണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. തുടക്കത്തിലൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടുന്ന് ഒരു കുട്ടി പാമ്പ് കടിയേറ്റ് ഇവിടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വരുന്നുണ്ടായി. അതിൻ്റെ പരിസരങ്ങൾ, അതുപോലെ കെട്ടിടങ്ങൾ, ഹോസ്റ്റല് എല്ലാം വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഇടപെടലില്ലാത്തതുകൊണ്ടാണോ, എം എൽ എ കാര്യമായിട്ട് ഇടപെടാത്തതുകൊണ്ടാണോ അത് അങ്ങനെ കിടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇതും വളരെയധികം ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. കാരണം 2006 യു പി എ സർക്കാർ നിലവിലുള്ള സമയത്താണ് ഈ അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ഒരു സെൻറ്റർ നമുക്ക് മലപ്പുറത്തേക്ക് ലഭിക്കുന്നത്. 300 ഏക്കർ സ്ഥലം അതിനുവേണ്ടി അക്വയർ ചെയ്ത് എല്ലാ തരത്തിലും ജനങ്ങളുടെ പിന്തുണയുണ്ടായി. ആ പ്രദേശത്തെ മുഴുവൻ ആളുകളും അന്നത്തെ എം എൽ എ ആയിരുന്ന വി ശശികുമാറിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ പ്രവർത്തനം നടന്നു. 2011 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അതിന് ഉദ്ഘാടനം നിർവഹിച്ചു. അതിനുശേഷം 3 കോഴ്സുകൾ മാത്രമാണ് ഇതുവരെ വന്നത്. കാരണം ഒരു ഭരണമാറ്റമുണ്ടായി, ബി ജെ പി അധികാരത്തിൽ വന്നു. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ സെൻറ്ററിനോട് തികഞ്ഞ ചിറ്റമ്മ നയം കൈക്കൊണ്ടു. അവരൊരു തരത്തിലും ഒരു കോഴ്സ് പോലും പുതുതായിട്ട് നൽകാൻ തയ്യാറായില്ല. ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി വലിയ തോതിൽ നമ്മളിപ്പോൾ 1200 കോടി രൂപ നൽകുമെന്ന വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ അതിൽ 65 കോടി രൂപ മാത്രമാണ് യൂണിവേഴ്സിറ്റിക്ക് ലഭ്യമായത്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വലിയൊരു വീഴ്ച കാര്യത്തിലുണ്ട്. കാരണം ഇതുവരെയും നമ്മളിപ്പോൾ കഴിഞ്ഞ 2006 മുതൽ അക്വയർ ചെയ്തിട്ടുള്ള ലാൻഡ്, ചെറുകര റെയിൽവേ ഗേറ്റ് മുതൽ യൂണിവേഴ്സിറ്റി വരെയുള്ള സ്ഥലം ജനങ്ങളെ അടുത്തുനിന്ന് അക്വയർ ചെയ്തിട്ട് 2006 മുതൽ അക്വയർ ചെയ്തതാണ്. ഇതുവരെയും ആ റോഡ് വികസിപ്പിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം, കഴിഞ്ഞ ദിവസം അവിടെ ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഒരു ട്രെയിലർ ലോറി കൊണ്ടുവരുമ്പോൾ ആ ലോറി അങ്ങോട്ട് കയറുന്ന സ്ഥിതി പോലും ക്യാമ്പസിലില്ലാത്ത സാഹചര്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് സംസ്ഥാന ഗവൺമെൻറ് ആയിരുന്നു. അന്ന് നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിൽ യു ഡി എഫ് സർക്കാർ നിലവിലുള്ള സമയത്ത് 2011-16 സമയത്ത് പരമാവധി അവിടെ കെട്ടിടങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബി ജെ പി ഗവൺമെൻറ് മാറിയതിന് ശേഷമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തലതിരിഞ്ഞ നിലപാടും അതോടൊപ്പം തന്നെ 2016 ശേഷം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള വളരെ പ്രതികൂലമായൊരു നിലപാടും അതിനുണ്ടായി. അത് തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ടതാണ്. കാരണം കേരളത്തിന് ഇത്ര വലിയ തോതിലുള്ളൊരു ക്യാമ്പസിനുള്ള സൗകര്യം ഉണ്ടായിട്ടും ഇപ്പം നമ്മളൊരു മുളങ്കാടുകൾ വെക്കാൻ വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റാൻ ശേഷിയുള്ള ഒരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിനെ അങ്ങനെ നമുക്ക് മരിക്കാൻ വിട്ടുകൊടുത്തുകൂടാ. അപ്പോൾ എം എൽ എ വളരെ സജീവമായിട്ട് മണ്ഡലത്തിൽ ഇടപെടുന്നുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. താങ്ക് യു നജീബ് ഈ പ്രഭാതത്തിൽ ചേർന്നതിന്. ഉഷാറായി കാര്യങ്ങൾ പോകട്ടെ. എന്തായാലും മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഈ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു അടയാളമായി മാറും കേരളത്തിൽ അടുത്ത റിസൾട്ട് വരുമ്പോൾ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നജീബിന് നേരുകയാണ്. നജീബ് കന്തപുരമാണ് നമുക്കൊപ്പം ചേർന്നത്. പെരിന്തൽമണ്ണയിലുള്ള എം എൽ എ ആണ് നജീബ്. ഒട്ടേറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്യുന്നുണ്ട് പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ.